അതിനെപ്പറ്റി എൻ ടി ആർ സാറിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഒരു 6-7 പടം ചെയ്തിട്ടുണ്ട്. വൃന്ദാവനം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നേരത്തെ ഉള്ള പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനതാ ഗാരേജ് അല്ല, അതിന് മുമ്പിൽ കുറച്ച് ഒരു 6-7 പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ജീവനേക്കാൾ വിലയുള്ള നിന്റെ സൗഹൃദം എനിക്ക് സ്വന്തമണ്ണ, അഭിമാനത്തോടെ ഈ മണ്ണിലേക്ക് മടങ്ങും ഞാൻ. ജീവനേക്കാൾ വിലയുള്ള നിന്റെ സൗഹൃദം എനിക്ക് സ്വന്തമണ്ണ, അഭിമാനത്തോടെ ഈ മണ്ണിലേക്ക് മടങ്ങും ഞാൻ. അതൊന്ന് ചെയ്തയച്ചേരേ. അതൊക്കെ ഉണ്ട് പറയാം, അയക്കേ. അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മകിഴ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിച്ചുകൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു. ബാഹുബലിയിലേക്കുള്ള അത് ക്ലീനാണ്ട്, സ്ട്രെയിറ്റ് ആണ്. കാരണം ഞാൻ തന്നെയാണ് പ്രഭാസിന് ഇതുവരെയുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളത്. സംഗീതം പഠിക്കാൻ താല്പര്യവുമായി പണ്ടെങ്ങോ നാട് വിട്ടു പോയി ഏതോ ഒരു നാട്ടിൽ താമസിക്കുകയും കാലാകാലങ്ങളായിട്ടുള്ള മാറ്റം അറിയാതെ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്ന അവരുടെ ബുദ്ധി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പല സിനിമകളും നന്നാവാത്തത്. ഇത് ഒരു വിവാദമാക്കാനൊന്നും പറഞ്ഞതല്ല, എന്നാൽ പോലും അതാണ് അതിലെ ഒരു പകുതിയിലധികമുള്ള സത്യം. ഛേ, അവൻ പ്രേമത്തിന് വേണ്ടി മരിച്ചവനാണ്, ഞാൻ ആ ടൈപ്പല്ല. ഐ ജസ്റ്റ് വോണ്ട് ഫ്ലട്ടേഷൻഷിപ്പ്. കിജിഫിനെ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? എന്നോട് തിരിച്ചു വയ്ക്കരുത്, താൻ എന്താ ചെയ്തതെന്ന് കുറിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടിരിക്കണ്ടേ. ഹലോ, നമസ്കാരം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെയാണ്. ആരാ ആരാ? നമ്മുടെ ബാഹുബലിയിലെ പ്രഭാസിന് വേണ്ടി ശബ്ദം നൽകിയ, ഇപ്പോൾ തിയേറ്ററിൽ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന RRRലെ ജൂനിയർ NTRന് വേണ്ടി ശബ്ദം നൽകിയ അരുൺ. വെൽക്കം അരുൺ. താങ്ക് യു. ഇപ്പൊ എന്തായാലും ആദ്യം തന്നെ പറയട്ടെ, കൺഗ്രാചുലേഷൻസ്. കാരണം RRRൽ എത്തി നിൽക്കുകയാണ്. എങ്ങനെ പങ്കുവെക്കുന്നു ഈ ഒരു സന്തോഷം? അയ്യോ, എല്ലാവരെ പോലെയും ഇപ്പോൾ വൃന്ദ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അടിപൊളിയായിട്ട് സക്സസ്ഫുള്ളായെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമല്ലേ. അതെ. അപ്പോൾ വൃന്ദ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മൾ ഈ പടം കണ്ട ആളുകളെയും സന്തോഷം, അവരുടെ സന്തോഷമാണ്. അതുതന്നെ ഓബിയസ്ലി നമുക്കും ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം. ഭയങ്കര എന്നല്ല, ഒരുപാട് സന്തോഷം. ജൂനിയർ NTRന് വേണ്ടിയാണ് ശബ്ദം നൽകിയത്, അതിനെ പറ്റിയിട്ടൊന്ന് പറയും. അതിനെപ്പറ്റി NTR സാറിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഒരു 6-7 പടം ചെയ്തിട്ടുണ്ട്. വൃന്ദാവനം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നേരത്തെ ഉള്ള പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജനതാ ഗാരേജ് അല്ല, അതിന് മുമ്പിൽ കുറച്ച് ഒരു 6-7 പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇതിലേക്ക് സാറ് വിളിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. NTRന് വേണ്ടി ചെയ്യാനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം സാറിനെ മങ്കും സാറിനെ അറിയാവുന്നവർക്കറിയാം, ഇപ്പോൾ ഒരു കുറച്ച് ഷീറ്റ് ഡയലോഗ് അയച്ചു തന്നു. എൻ്റെ പറഞ്ഞു, അതൊന്ന് ചെയ്തയച്ചേരേ എന്ന് പറഞ്ഞു. ഞാൻ എന്ത് അതൊക്കെ ഉണ്ട് പറയാം, അയക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്തങ്ങ് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം ഞാൻ വേറൊരു സ്ഥലത്ത് വർക്കിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചെയ്ത് ഇത് അയച്ചു കൊടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇത് പറയുന്നത്. അത് NTRന് ചെയ്യാനാണ്, നിങ്ങൾ വാ വന്ന് അത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അല്ല, ഇത് ആർക്കാന്നറിയില്ല. ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ ഊഹിച്ചു, ഇപ്പോൾ സാറാ പടം ചെയ്യാനായിരിക്കും പോയത്. അപ്പോൾ ഇനി രാംചരണനാണോ അതോ ഇനി NTRനാണോ എന്താണെന്നൊന്നും നമ്മളോട് എനിക്കൊന്നും അറിയില്ല. RRR എന്നൊന്നും അറിയാം, പക്ഷേ അത് ആർക്കാണെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ മേ ബി അതിൽ വേറെ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവാം. അപ്പോൾ ഇത് ഡയലോഗ് മാത്രമല്ലേ, ഇത് ആർക്കാണെന്നും നമുക്കറിയില്ല. അതെ അതെ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുക RRRലെ ഒരു ഡയലോഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അതൊന്ന് പറഞ്ഞാലോ, എന്നാ ഏതെങ്കിലും ഒരു ഡയലോഗ്? അല്ല, പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ട്രെയിലറിലുള്ള എല്ലാവരും കേട്ട ഡയലോഗ് മാത്രമേ നമുക്ക് പറയാൻ നിർവാഹമുള്ളൂ ഇന്നത്തെ അവസ്ഥയിൽ. കാരണം ഇപ്പോൾ പടം തിയേറ്ററിൽ വന്നിട്ടേ ഉള്ളൂ. എന്നാൽ എൻ്റെ തൊട്ടടുത്ത് എനിക്ക് പ്രഭാസിനെയും അതുപോലെ തന്നെ ജൂനിയർ NTRനെയും ഒക്കെ അടുത്ത് വിട്ടിട്ട് ഞാൻ ഡയലോഗ് പറയാൻ വിടില്ല. അല്ല, പറയുന്നതിൽ സന്തോഷമല്ല നമുക്ക്. ഇപ്പോൾ അതിനകത്ത് ഒരു ഡയലോഗ് എന്ന് പറയുന്നത്, ജീവനേക്കാൾ വിലയുള്ള നിന്റെ സൗഹൃദം എനിക്ക് സ്വന്തമണ്ണ, അഭിമാനത്തോടെ ഈ മണ്ണിലേക്ക് മടങ്ങും ഞാൻ. ജീവനേക്കാൾ വിലയുള്ള നിന്റെ സൗഹൃദം എനിക്ക് സ്വന്തമണ്ണ, അഭിമാനത്തോടെ ഈ മണ്ണിലേക്ക് മടങ്ങും ഞാൻ. അപ്പോൾ ഇപ്പോൾ ജൂനിയർ NTRന് കൊടുത്ത ഈ ഒരു ശബ്ദം കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഇനി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും ഒഫ്കോഴ്സ് ഞാൻ ആഗ്രഹിക്കുന്നതും നമ്മുടെ ബാഹുബലിയിലെ പ്രഭാസിന് നൽകിയ ആ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി തന്നെയാണ്. അതിന് മുന്നേ ബാഹുബലിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എങ്ങനെയാണ് ബാഹുബലിയിലേക്ക് എത്തിയത്? ബാഹുബലിയിലേക്കുള്ള അത് ക്ലീനാണ്ട്, സ്ട്രെയിറ്റ് ആണ്. കാരണം ഞാൻ തന്നെയാണ് പ്രഭാസിന് ഇതുവരെയുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ആ നിമിഷം വരെ അദ്ദേഹത്തിന് ഞാൻ ചെയ്തതുകൊണ്ട് അതിൻ്റെ ഒരു ഓഡിഷനുണ്ട്. ഒബ്വിയസ്ലി എല്ലാത്തിനും ഓഡിഷനുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു വിഷ്വൽസ് വരും, അതിൽ നമ്മൾ ഡബ് ചെയ്ത് അയച്ചു കൊടുക്കുന്നു, അവർ സെലക്ട് ചെയ്ത് അങ്ങനെ സെലക്ട് ചെയ്തതാണ്. ഫസ്റ്റ് പാർട്ടിൽ പക്ഷേ ബാഹുബലിയിൽ പക്ഷേ അതിനകത്ത് ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ച ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളതാണ്. സെക്കൻഡ് ഫസ്റ്റ് പാർട്ടിൽ ഞാൻ മകന് വേണ്ടിയിട്ടാണ് ചെയ്തിരുന്നത്, ബാഹുബലിക്ക് വേണ്ടിയല്ല ചെയ്തിരുന്നത്. ശിവ എന്ന് പറയുന്ന ക്യാരക്ടറിനാണ് ചെയ്തിരുന്നത്. ബാഹുബലി സെക്കൻഡ് പാർട്ടിൽ വന്നത് അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഇത് ചെയ്യാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ശിവയ്ക്ക് ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു. അപ്പോൾ ആദ്യം അവിടെ അവർ പ്ലേ ചെയ്യുന്നത് ഇതാണ്, ബാഹുബലിയുടെ ഇതാണ്. അപ്പോൾ ഞാൻ സാറിനോട് ഇതുപോലെ തന്നെ, സാറേ അത് ബാഹുബലിയല്ലേ? ആ അതെ, ബാഹുബലിയാ, എന്താ ചെയ്യൂലേ എന്ന് ചോദിച്ചാൽ, ചെയ്യുന്നതിന് നമുക്കൊന്നുമില്ല, സന്തോഷമല്ല. നമ്മുടെ പ്രതീക്ഷ അവിടെ തെറ്റിപ്പോകുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് ബാഹുബലിയിലേക്ക്, ബാഹുബലി ചെയ്യുന്നത് അങ്ങനെയാണ്. ബാഹുബലിയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് കേട്ടാലോ, ഏതെങ്കിലും ഒരു ഡയലോഗ്, അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ മഹിഴ്മതി പ്രജകളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിച്ചു കൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യുന്നു. അടിപൊളി. കാരണം ഉണ്ടല്ലോ, നമ്മൾ ടി വിയിൽ കേട്ട ആ സൗണ്ട് എനിക്ക് ഇത്ര തൊട്ടടുത്ത് തന്നെ സത്യമായിട്ട് എനിക്ക് ഇപ്പോഴും സത്യമായിട്ട് ഒരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വിട്ടിട്ടില്ല കേട്ടോ. അത് അത്രയ്ക്ക് പിന്നെ അടിച്ചു കയറുന്ന പോലത്തെ സൗണ്ടല്ലേ. ഞാൻ ആദ്യം പറഞ്ഞു 2006 ഈ ഫീൽഡിലേക്ക് വന്നത്. അപ്പം ആദ്യം സൗണ്ട് നൽകിയത് ആർക്കാണ്, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? പിന്നെ തീർച്ചയായിട്ടും നമ്മളെ ആഗ്രഹം മൂത്തങ്ങ് വരണല്ലോ, ഇങ്ങനെ ചെയ്യണം, ഡബ് ചെയ്യണം, അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് മിമിക്രിയും പരിപാടിയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നിങ്ങൾ മറ്റേ പ്രവീൺ ചേട്ടനെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ചേട്ടാ അത് പറയാമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ സ്റ്റാസ് ചെയ്യും എനിക്കറിയില്ല. ഒരുപാട് വർഷമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. 2006 ഏകദേശം ഡബ്ബിങ് തുടങ്ങി 2008 മുതൽ ഇന്ന് വരെ ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ല. കാരണം എനിക്ക് എൻ്റെ പ്രോബ്ലമാണ്, നമ്മൾ ഒരു ഇത് ചെയ്താൽ എനിക്ക് അതിൻ്റെ ഒരു സാമ്യം മറ്റു പല ഇതിലേക്കും വരുന്നതുകൊണ്ട് ഞാനായിട്ട് പതുക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്, ബിൽമേനിച്ചതാണ്. അതെൻ്റെ പ്രശ്നമാണ്, മറ്റുള്ള ആർക്കും ഇല്ല. ഇപ്പോൾ നമുക്ക് 11 പൊടുതട്ടിയെടുത്താലോ? അയ്യോ, ഒന്നും ചെയ്യാൻ ശരിയാവില്ല. വെറുതെ ഈ ആൾക്കാരെ കൊണ്ട് ട്രോൾ ചെയ്യിപ്പിച്ച് എന്നെ നാറ്റിച്ച് അടങ്ങുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ചെയ്താലോ, നമുക്കൊന്ന് പൊടിതട്ടിയെടുക്കാതെ എന്തെങ്കിലും ഒരെണ്ണം വെറുതെ ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ. അങ്ങ് എനിക്കിപ്പോൾ എന്താന്ന് തന്നെ ഓർമ്മയില്ല. മഹേശ്വരി എന്നൊക്കെ പറഞ്ഞ ഉമ്മറൊക്കെ അന്നൊക്കെ ചെയ്തിരുന്നു, ഉമ്മ സാറിനൊക്കെ അന്ന് ചെയ്തിരുന്നു. എന്നല്ലാതെ അതൊന്നും ശരിയാവില്ലല്ലോ. ഇപ്പൊ ലാലേട്ടനെ ചെയ്യും, എനിക്ക് മുഖം കിട്ടുന്നു. ഞാൻ മറ്റേ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരാളാ. വർക്കാവില്ല, വർക്കാവില്ല, വെറുതെ എന്തിനാ നാണം കിടണേ? നമുക്കറിയാവുന്ന പണി വൃത്തിക്ക് ചെയ്താൽ പോരെ. പിന്നെ ഈ നാണം കിടന്ന കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ഫിലിമിൽ പാടിയിട്ടുണ്ട് താങ്കൾ എന്ന് കേട്ടിട്ടുണ്ട്, അതിന്റെ വിശേഷങ്ങളും കൂടെ. അല്ല, അത് അജ്ഞാതവാസി എന്ന് പറയുന്ന ഒരു പടം, യുവരാജാവ് എന്നാണ് മലയാളത്തിൽ വന്നൊരു പടം. അത് പവൻ കല്യാൺ സാറിന്റെ ഇപ്പോൾ റീസെന്റ് 2018 ഫിലിമാണ്. അത് ഇപ്പോൾ സെനക്സിലുണ്ട് ആ പടം. അതിനകത്ത് പവൻ കല്യാൺ സാറ് തന്നെ പാടിയ ഒരു പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് മലയാളത്തിൽ പാടുമ്പോൾ നമ്മൾ തന്നെ പാടി ട്രൈ ചെയ്യാം. നമ്മുടെ ഞങ്ങൾ തന്നെ ഡയറക്റ്റ് ചെയ്ത, ഡബിങ് കോർഡിനേറ്റ് ചെയ്തൊരു ഫിലിമാണ്. അപ്പോൾ പിന്നെ നമുക്കതിനകത്ത് ആരോടും ഉത്തരം ചോദിക്കാനൊന്നുമില്ല, ശരിയായില്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് അറിയാവുന്നതിനെ കൊണ്ട് പാടിക്കായിരുന്നു. അപ്പോൾ സിമ്പിൾ പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എക്സ്പെരിമെൻ്റ് എങ്ങനെയുണ്ടായിരുന്നു? ആ അത് ഞാൻ പറഞ്ഞില്ല, ഒരു പാട്ടെന്ന് പറയുന്ന രീതിയിൽ വലിയ ഗമകോ ഇതോ പരിപാടിയൊന്നും പിടിക്കണ്ട. അങ്ങനെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ പരിപാടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മീറ്ററിലങ്ങ് പാടിയാൽ മതി. അതിപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ലാൽ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട്, പിന്നെ അജിത്ത്, അങ്ങനെ മൂന്നുപേരെ ഞങ്ങൾ അങ്ങനെയാണ് അത് പാടിയത്. അപ്പം അത് പാടിയെന്ന് പറയാൻ ഞാനതിനെ ഒരു പാട്ടായിട്ട് അങ്ങനെ കൺസിഡർ ചെയ്യുന്നില്ല. ഒരു ഡയലോഗ് പറയുന്നതിനെ ഒരു ഫ്ലോയിലൊരു ഫൺ പരിപാടിയായിട്ടാണ് ആ പാട്ട്. ഇങ്ങനെയാണ് അത്, മീറ്ററൊന്നും ചിലപ്പോൾ ശരിയാവുന്നില്ല. മകനേ കല്യാണ രാമ കാലം മാറിയടാ, അടിമുടി കോലം മാറിയടാ, ശനിയുടെ ദോഷം മാറിയടാ, അങ്ങനെ പോകുന്നൊരു സൺനെക്സ്റ്റില് പടമുണ്ട്. ഈ ഒരു സൗണ്ട് ആയതുകൊണ്ടാണ് തോന്നുന്നത് നല്ല നല്ല രസം കിട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഈ ഒരു ഫീൽഡ് കൂടെ ട്രൈ ചെയ്യാന്നാന്ന് തോന്നി, ഈ ഒരു പാട്ടിന്റെ മേഖലയിൽ കൂടെ. അതെ, വിജയ് യേശുദാസിനെ ഒക്കെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണു ആ ഒരു സൗണ്ടൊക്കെ. അല്ല, ഞാൻ ചെറുപ്പത്തിലെ പാട്ട് പഠിക്കുന്നല്ല, മറ്റേ നമ്മുടെ ആറാം തമ്പുരാനല്ലേ മോഹൻലാൽ പറയുന്ന ഡയലോഗ് പോലത്തെ, സിംഹത്തിന്റെ മടയിൽ ചെന്ന് പെട്ട എന്തെങ്കിലും കഥാഗ്രഹിതെങ്കിലും ഉണ്ടോ? താങ്കൾ അങ്ങനെ എന്തെങ്കിലും പരീക്ഷിക്കാൻ പോയിട്ടുണ്ടോ? അതെ, സംഗീതം പഠിക്കണം എന്ന് താല്പര്യവുമായി. അല്ല, ഞാൻ സീരിയസ്ലി പറയാട്ടോ, നല്ല അടിപൊളി സൗണ്ട് ആട്ടോ, തീർച്ചയായിട്ടും ഈ ഒരു ഫീൽഡും കൂടെ ട്രൈ ചെയ്യാവുന്ന. അത് നമുക്ക് ചിലപ്പോ ഇനി എന്താ പറയാ, ഡബിങ്ങിന് എല്ലാവർക്കും ചിലപ്പോ പാട്ടിനൊക്കെ അവാർഡ് കിട്ടിയാലോ. അതെ, അവരൊക്കെ ചിരിച്ചു നോക്കട്ടെ അല്ലേ.
പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? എന്തൊക്കെയാ പുതിയ വിശേഷം എന്ന് പറയുന്നത്? ഇപ്പോൾ ട്രിപ്പിൾ ആർ ആണ് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് ഇപ്പം ഞങ്ങൾ ഡബ് ചെയ്ത സുഹൃത്തുക്കളെല്ലാവരും, അതായത് നമ്മളൊരു ഫാമിലി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ മങ്കുമ്പോ ബാലകൃഷ്ണൻ സാറ് ഇപ്പോൾ ബാഹുബലി എഴുതി, ഇപ്പോൾ ട്രിപ്പിൾ ആറിൽ അതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാലും ഇതുപോലൊരു വലിയ ചിത്രം എന്ന് പറഞ്ഞ് ഒരു കാലഘട്ടത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സിനിമകളാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ പ്രവീൺചേരനുണ്ട്, ഞാനുണ്ട്, ശോഭിച്ചേരനുണ്ട്, അതുപോലെ ടോജ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്, അദ്ദേഹമാണ് സംതൃപ്തനിക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. നമ്മുടെ ഒരു ഫിലിം പോലെ നമ്മൾ അത്രയും സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ടാണ് നമ്മളിത് മലയാളത്തിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങളാണല്ലോ ശരിക്കും ആ ഒരു സിനിമയെ സിനിമയാക്കുന്നത്, മൊഴിമാറ്റ ചിത്രങ്ങളെ ഒരു സിനിമയാക്കുന്നത് ശരിക്കും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ്. അതെ, അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ എല്ലാ ഉത്തരവാദിത്വം. ഇപ്പൊ അതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾക്ക് പോലും ആ സിനിമയിൽ ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തിന്റെ ജോലി അദ്ദേഹം കൃത്യമായിട്ടല്ല ചെയ്യുന്നതെങ്കിൽ, തീർച്ചയായിട്ടും അവിടെ ഒരു ഡയറക്ടർ ഉണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു നിമിഷത്തിൽ പോലും അദ്ദേഹം ചെയ്തത് ചെറുതായിട്ടൊന്ന് പാളിയാൽ പോലും ഈ സിനിമ ആളുകൾക്ക് പറയാനുള്ള ഒരു അവിടെ നമ്മൾ ഇട്ടു കൊടുക്കുന്ന പോലെയാവും. അപ്പോൾ അത്രയും കെയർഫുള്ളായിട്ട് നമ്മളെങ്ങനെ ഇതിനെ ലോക്കലൈസ് ചെയ്യാം, നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ റീജണലൈസ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുകയും അത്രയും ഇടപെടലുകൾ നടത്തിയിട്ട് തന്നെയാണ് നമ്മളിത് മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ട്രിപ്പിൾ ആറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഞാനാണ് ഏറ്റവും അവസാനം മുതൽ ചെയ്യുന്നത്. ബാക്കി പ്രവീൺ ചേട്ടനായാലും ബാക്കിയുള്ളവരായാലും സാറുമായിട്ട് സാറും നമുക്ക് അത്രയും സന്തോഷം ഒരുമിച്ചല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ പോലും ഇപ്പം ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ കറക്റ്റാണ്. ഇപ്പം ഞാനായാലും സാറിനോടായാലും ഇപ്പോൾ പ്രവീൺ ചേട്ടനായാലും സാറ് നമുക്ക് സംസാരിക്കാം. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, സാർ അതിങ്ങനെ ചെയ്താലോ, ആ ചെയ്തു നോക്ക്, അത് ശരിയാ, ആ അല്ലെങ്കിൽ അത് വേണ്ട, അത് ശരിയല്ല, അത് വേണ്ട എന്ന് കൃത്യമായിട്ട് പുള്ളി പറയും. അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് നമ്മൾ പറഞ്ഞ് ശരിയാണെങ്കിൽ അദ്ദേഹം അതിനെ വെൽക്കം ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഇതിൽ ബാഹുബലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാമ എന്ന് വിളിക്കും, നിങ്ങളെൻ്റെ കൂടെയുള്ളപ്പോൾ എന്നെ കൊല്ലാൻ ആർക്കും കഴിയില്ല മാമ. ആ മാമ എന്ന് പറയുന്ന ഡയലോഗ് ആരോ ഒരാൾ മലയാളം അറിയാമെന്ന് അവകാശപ്പെടുന്ന ഏതോ ഒരാൾ വന്നിട്ട് പറഞ്ഞു മാമ എന്ന് പറയുന്ന വാക്കിന് വേറൊരു മീനിങ് ഉണ്ട്, അത് മലയാളത്തിൽ വരുമ്പോൾ ശരിയാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവീൺ ചേട്ടൻ, ഞാൻ, സാറ്, രാജുചേട്ടൻ അടക്കമുള്ള ആളുകൾ കൃത്യമായി അത് ചെയ്ത് ഫലിപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ടാണ് ആ പടത്തിലത് വെച്ചത്. ആ മാമ എന്ന വാക്കല്ലായിരുന്നു എങ്കിൽ ആ പടത്തിനെ എൻ്റെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അമ്മാവാന്നൊക്കെ വിളിച്ച അവൻ്റെ പ്രേംകുമാറൊക്കെ വിളിക്കുന്നവനായിപ്പോ, അതിൻ്റെ മീറ്റർ അതാണ്. അത് കൃത്യമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ഓഡിയൻസിന് കിട്ടും. അത് ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ടാവും, അപ്പോൾ പല വാക്കുകളും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അത് ഈ വിവരക്കേട് എൻ്റെ അങ്ങേയറ്റമുള്ള കുറേ ആളുകൾ ഇതിൽ ഇടപെടുന്നുണ്ട്. പല സിനിമകളും അരോചകമാണ് എന്ന് പറയുന്നതിൻ്റെ വേറൊരു കാരണം ഇങ്ങനെ എനിക്ക് മലയാളം അറിയാമെന്ന് സ്വയം വിശ്വസിക്കുകയും പണ്ടെങ്ങോ നാട് വിട്ടു പോയി ഏതോ ഒരു നാട്ടിൽ താമസിക്കുകയും കാലാകാലങ്ങളായിട്ടുള്ള മാറ്റം അറിയാതെ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്ന അവരുടെ ബുദ്ധി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പല സിനിമകളും നന്നാവാത്തത്. ഇത് ഒരു വിവാദമാക്കാനൊന്നും പറഞ്ഞതല്ല, എന്നാൽ പോലും അതാണ് അതിലെ ഒരു പകുതിയിലധികമുള്ള സത്യം. എത്രത്തോളം സിനിമകൾ ഇപ്പോൾ ഡബ് ചെയ്തിട്ടുണ്ട്? എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. 2006 മുതൽ ഞാൻ വേറെ പണിക്കൊന്നും പോയിട്ടില്ല. ഇല്ല, വേറെ ജോലിയൊന്നും ഇല്ല, വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല. ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ടൈൽസിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഫേമിലായിരുന്നു, അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് 2008 നവംബറിൽ റിസൈൻ ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും ചെയ്യാനായിട്ട് സ്ഥിരമായിട്ട് പോയിട്ടില്ല. നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്, ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. തീർച്ചയായിട്ടും, അല്ലാതെ ഞാൻ ഇനിയിപ്പോ ഇവിടെ നിർത്തിയിട്ട് വേറെ ആ സിംഹത്തിന്റെ മടയിലേക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്, ഞാൻ ചെല്ലുവരാൻ പോയി പഠിക്കാനായിട്ട് പരിചയമുണ്ടാവുമല്ലോ. എനിക്ക് ഭയങ്കര പരിചയമുണ്ട്. പിന്നെ ചേട്ടാ, നമ്മുടെ പ്രഭാസിന്റെ രാധേശ്യാമില് ശബ്ദം നൽകിയിട്ടുണ്ട്, അതിനെ പറ്റിട്ട് അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? രാധേശ്യാം ഇപ്പോൾ ട്രിപ്പിൾ ആറിന് മുമ്പ് ഇറങ്ങിയ പടമാണ്. അപ്പോൾ അത് വളരെ ഒരു റൊമാൻറ്റിക് ഫിലിമാണ്, വളരെ ക്യൂട്ട് റൊമാൻറ്റിക് ഫിലിമാണ്. പ്രഭാസ് സാറിനെ നമ്മൾ കാണുന്ന പോലെ ഒരു വലിയ ബാഹുബലിയിലൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത പോലത്തെ ഒരു ഫൈറ്റോ അങ്ങനത്തെ ഒരു മാസ് ഡയലോഗ്സോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അതിൽ ബാഹുബലി വളരെ ഗാംഭീര്യത്തോടു കൂടി പറയുമ്പോൾ ഇവിടെ ഭയങ്കര റൊമാൻസ് ആയിട്ടാണ്. അപ്പൊ അതിനകത്തൊരു ഡയലോഗ് ഉണ്ട്, പിന്നെ നീ എന്താ റോമിയോ ആണെന്നാണോ വിചാരം? ഹീറോയിൻ ചോദിക്കാൻ, ഛേ, അവൻ പ്രേമത്തിന് വേണ്ടി മരിച്ചവനാ, ഞാൻ ആ ടൈപ്പല്ല. ഐ ജസ്റ്റ് വോണ്ട് ഫ്ലട്ടേഷൻഷിപ്പ്. ഭയങ്കര ഡിഫറെന്റ്, ഭയങ്കര സ്വീറ്റ് ക്യൂട്ട് ഫിലിമാണ്. അതായത് നമുക്ക് ഇവിടെ
ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ പ്രഭാസിന് തന്നെ ഒത്തിരി സൗണ്ട് ശബ്ദം നൽകി എന്ന് പറയുന്നു. ഏറ്റവും പാടായിട്ടുള്ള നമ്മുടെ ബാഹുബലിക്ക് കൊടുത്തപ്പോൾ തന്നെയായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു പാട് തോന്നുന്നില്ലടോ. ഇപ്പം നമ്മളൊരു വീട് നിർമ്മിച്ചു, ഇപ്പം കരിങ്കല്ല് പണിക്കാരനാണോ അവിടെ മറ്റേ വാർക്കപ്പണിക്കാരനാണോ പണി കൂടുതൽ കഷ്ടപ്പാടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയുന്നത്? ഞങ്ങളിതെല്ലാം ഒരുമിച്ച് പണിയുന്നത് തന്നെയാണ്. അപ്പം അതിനകത്ത് എനിക്ക് എല്ലാത്തിനും എഫേർട്ട് ഇടുന്നുണ്ട്. ഇപ്പം ഒരു ഇപ്പോൾ സലിംഗുമാർ പറഞ്ഞ പോലെ ഒരു ശവത്തിനെ ഞാൻ ഇതിട്ട് പോകാൻ സമ്മതിച്ചിട്ടില്ല എന്ന് സലിംഗുമാർ പറയുന്ന പോലെ നമ്മുടെ ആത്മാർത്ഥത ഇല്ലാതെ ഒരു വർക്ക് പോലും നമ്മൾ പുറത്തിറക്കാറില്ല. അത് ഞങ്ങൾ ഈ പറയുന്ന ടീംസ്, ഞാൻ ഇപ്പോൾ പറയുന്ന ഇത്രയും നേരത്തെ പേരെടുത്ത് പറഞ്ഞ ആളുകളടക്കം നമ്മൾ അത്രയും ഇൻവോൾവ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് നമ്മുടെ മലയാളത്തിൽ എങ്ങനെ പിച്ച് ചെയ്യും? ഇപ്പം ഞാൻ ഈ സിനിമ കണ്ടാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ബാഹുബലി ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രവീൺചേട്ടനും ഞാനും എല്ലാം ഇപ്പം നേരത്തെ തർക്കിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ശ്രീ ചേച്ചി ചെയ്യുന്ന സമയത്തായാലും പ്രവീൺചേട്ടൻ പുറയിൽ നിന്നിട്ട് ചേച്ചി അതിങ്ങനെ ചെയ്താലോ, അങ്ങനെ ഒരുപാട് തരത്തിൽ ഇടപെട്ട് നമുക്ക് ആ പടം എങ്ങനെ ഡൈജസ്റ്റ് ആവും ആദ്യം നമുക്ക് മനസ്സിലാവണമല്ലോ. നമുക്ക് തൃപ്തി ഉണ്ടെങ്കിലല്ലേ ഒരു സാധനം നല്ലതാണെന്ന് എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഉറപ്പോട് കൂടിയേ ഞങ്ങൾ ഇതിനെ ശരിക്കും മൊഴിമാറ്റ ചിത്രങ്ങളെ ചിത്രങ്ങളാക്കുന്നത് ശരിക്കും നിങ്ങളുടെ കഴിവ് തന്നെയാണ്. അപ്രീഷിയേറ്റ് ചെയ്തേ മതി. ചെയ്യും, ഒരിക്കലും മടിക്കണ്ട, ചെയ്യും. പോരാ പോരാ, ഞാനിപ്പോ ഈ അപ്രീസിയേഷന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഒത്തിരി ഇപ്പം 2008 തൊട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. ഇപ്പൊ നിങ്ങള് ബിഹൈൻഡ് ദ ക്യാമറയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗണ്ട് ആണ് ആൾക്കാർ കേൾക്കുന്നത് അല്ലെ. അപ്പം എന്താ പറയാ, പുറത്തിറങ്ങുമ്പോ ആൾക്കാർ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ഒരു ഇത് കിട്ടുന്നില്ല, അങ്ങനെ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ? ഉത്തരം പറയട്ടെ. ഇന്ന് ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്നത് അവിടുത്തെ പണി ഞങ്ങൾ വൃത്തിക്ക് ചെയ്തുകൊണ്ടല്ലേ. അതാണ് ഞങ്ങളുടെ ഉത്തരം. അതുകൊണ്ട് അത് നമ്മൾ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് കഷ്ടപ്പെട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് എനിക്ക് അവിടെ ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല. വളരെ ഇഷ്ടത്തോടുകൂടി നമ്മൾ വർക്ക് ചെയ്ത് അതിനെ സക്സസ് ആക്കാൻ ശ്രമിച്ച് അതായതിൻ്റെ റിസൾട്ടാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരാളോടും ഞങ്ങൾക്ക് അസൂയയില്ല, കാരണം നമ്മൾ പണിയെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഏത് ഹീറോ ആണെങ്കിലും ആ ഹീറോ അവിടെ ഉണ്ടായതുകൊണ്ടാണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു തരത്തിലുള്ള ഈഗോവും നമുക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ ശബ്ദത്തോട് ഞങ്ങൾക്ക് കുറച്ച് അസൂയുണ്ട് കേട്ടോ. അസൂയപ്പെടൂ, അതിന് ഒരു ഇതും വേണ്ട, അസൂയപ്പെടൂ, കാണിക്കണ്ട കാണിക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അസൂയ വേണം, പിന്നെ മനുഷ്യനല്ലേ ഇതൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പം എനിക്ക് മമ്മൂട്ടിയോട് അസൂയമില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു സൗന്ദര്യവും ആ ഒരു ഇതിനോടും നമുക്ക് ചെറുപ്പത്തിലേക്ക് ഞാനൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നിൽക്കില്ല. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഷാൽ ഐ റിമൈൻഡ് യു സംതിങ് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ട്. ഫിലിമിലേക്ക് അഭിനയിക്കാൻ അങ്ങനെ എന്തെങ്കിലും താല്പര്യം? ഞാനൊരു 6-7 സിനിമ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നാങ്കർ എന്നെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടിരിക്കണ്ടേ. പിന്നെ ആ സിനിമകളൊന്നും ഞാൻ രാജമലി സാറിൻ്റെ കൂടെ അവരെവിടെ ഒന്നല്ലാത്തതുകൊണ്ട് ആരും അറിഞ്ഞില്ല. ഞാനൊരു 6-7 സിനിമ, ഇപ്പം ലാസ്റ്റ് റിലീസായത് കാറ്റിനരികെ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇപ്പം യൂട്യൂബിലുണ്ട് ആ പടം, നിങ്ങൾക്ക് കാണാം. അതിനകത്തൊരു പോലീസുകാരനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കഥ പറഞ്ഞ കഥ എന്ന് പറഞ്ഞിട്ട് സിദ്ദിഖ് കട മോൻ, ഷാഹിൻ, നമ്മുടെ പാട്ടുകാരൻ സിദ്ദു, പാട്ടുകാരനുണ്ടല്ലോ മന്ദാരച്ചിപ്പുണ്ടു, ആ സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥൊക്കെ അഭിനയിച്ച ആ പടത്തിൽ അതിൽ ഞാനൊരു ചെയ്തിട്ടുണ്ട്. പിന്നെ ജയരാജ് സാറിൻ്റെ ട്രെയിൻ എന്ന് പറഞ്ഞ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഇനി അപ്പൊ ഇനി അപ്കമിങ് പ്രോജക്ട്സ് എന്തൊക്കെയാണ് ഫിലിമിൽ, മീൻ അഭിനയിക്കുന്നതിൽ? അഭിനയിക്കുന്നതിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഡേറ്റ് ഓപ്പൺ ആണ്. തീർച്ചയായിട്ടും അത്യാവശ്യം മാന്യമായിട്ടുള്ള എന്ത് സംഭവങ്ങളും നമുക്ക് ചെയ്യാം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഡബ്ബിംഗിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഇനി എന്തൊക്കെയാണ് ഡബ്ബിംഗിന്റെ പുതിയ വിശേഷങ്ങൾ? ഡബ്ബിംഗിന്റെ പുതിയ വിശേഷം ഇനി വരുന്നൊരു ഫിലിം എന്ന് പറയുന്നത് KGF ആണ്. എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു ഫിലിം എന്ന് പറയുന്നത് KGF ആണ്. KGF-നെ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? എന്നോട് തിരിച്ചു വയ്ക്കരുത്, താൻ എന്താ ചെയ്തതെന്ന്.
KGF അല്ലാതെ പുതിയ ഫിലിംസ് ഒന്നും അത്ര വലിയ ഫിലിംസ് ഇല്ല. ബാക്കി വിക്രാന്ത് റോണ എന്ന് പറയുന്ന ഒരു ഫിലിം വരുന്നുണ്ട്, സുദീപ് സാറിൻ്റെ ഒരു ഫിലിമാണ്. അത് കേരളത്തിൽ നമ്മളാണ് ചെയ്യുന്നത്. അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ടീമാണ്, മങ്കുമ്പോലക്ഷ സാറാണ് എഴുതുന്നത്. ഈ മൊഴിമാറ്റ ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലാതെ? 2006 ഞാൻ വന്നു എന്ന് പറയുന്നത് ജയരാജ് സാറിൻ്റെ ആശുവാരവിടെ എന്ന് പറഞ്ഞ സിനിമയിലാണ്. 2008 മാടമ്പി എന്ന് പറയുന്ന സിനിമ ലാൽ സാറിൻ്റെ ചെറുപ്പകാലം ചെയ്തിട്ടാണ് ഞാൻ വന്നത്. ഹിസ്റ്ററിയിൽ വേണ്ടത്ര അവഗാഹമില്ല. അപ്പൊ എന്തായാലും വളരെ നല്ലൊരു എന്താ പറയാ ഒരു അടിപൊളി ഒരു കൊറേ ഈ ഒരു ചെറിയ സമയമാണെങ്കിലും വളരെ അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരെയാണ്. എന്തിനൊക്കെ അഭിനയത്തിലും പാട്ടിലും ഡബ്ബിങ്ങിലും മിമിക്രിയിലും എല്ലാവിധ അല്ലല്ല കട്ടുകണ്ട ആ പാടാൻ പാട്ട് പഠിക്കാൻ പോകാനുള്ള സിംഹത്തിന്റെ മടൽ നമ്പർ തരണം. ഒരുപാട് സന്തോഷം, ഇത്രയും എൻജോയ് ചെയ്ത് ഞാനും എന്റെ ലൈഫിൽ ഒരു ഇന്റർവ്യൂലൊന്നും പങ്കെടുത്തിട്ടില്ല. ഒരുപാട് രസമാണ്. നന്നായി. ഇപ്പൊ ഒരു സ്ഥിരം പാറ്റേണിൽ നിന്ന് മാറിയിട്ടാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു. ഓക്കെ, താങ്ക് യു.